ഹലോ ഗായ്സ്, മിസ്റ്റർ സിസ്റ്റേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ലാസ്റ്റ് കണ്ടു, അതായത് ഹുറമിനെ ഹറാമിലുള്ള വേറൊരു സുലൈമാന്റെ കൊൺകുവനായ ഐഷയെ മർഡർ ചെയ്തതിന് അക്യൂസ് ചെയ്തേക്കാണ്. അപ്പൊ ഹുറം സുലൈമാൻ ഹുറമിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ സുലൈമാന്റെ അടുത്ത് ഹുറം കരഞ്ഞു പറയുന്നു അതായത് താൻ നിരപരാധിയാണ്, തനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. എന്നാൽ സുലൈമാൻ ഹുറമിനെ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ സുലൈമാൻ ഹുറമിന്റെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ തന്നെ വിശ്വസിക്കാൻ ആരുമില്ലല്ലോ എന്നാലോചിച്ച് ഇവിടെ ഹുറം വളരെയധികം കരയുകയാണ്. കളഞ്ഞ് ഇവിടെ തളർന്നിരിക്കുകയാണ്. ഇനിത്തെ സീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇബ്രാഹിം തിരിച്ച് കപ്പലിലൂടെ തിരികെ കൊട്ടാരത്തിലേക്ക് വരുന്ന സീനാണ്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇബ്രാഹിമിന്റെ കൂടെ അവന്റെ ഇരട്ട സഹോദരനും പിന്നെ അവന്റെ അച്ഛനുമുണ്ട്. അപ്പൊ അവിടെ വെച്ച് ഇബ്രാഹിം തന്റെ അച്ഛനോട് ഇരട്ട സഹോദരനും പറയുന്നു, അതായത് കൊട്ടാരത്തിലെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അതുപോലെ താൻ ഇനി അവിടേക്ക് തിരിച്ചു വന്നാൽ തന്റെ ജീവൻ പോലും തിരിച്ചു കിട്ടണമെന്നില്ല എന്നും പറയുന്നു. ഇനി കൊട്ടാരത്തിലാണെങ്കിൽ ഹാത്തി സമാഹിതറാനോട് തന്റെ സങ്കടങ്ങൾ പറയുകയാണ്. അതായത് സുലൈമാൻ തന്നെ എന്തോരം വെറുത്താലും കുഴപ്പമില്ല, തന്റെ ഹൃദയം വേദനിപ്പിച്ചാലും കുഴപ്പമില്ല, എന്നാൽ ഇബ്രാഹിമിന്റെ ജീവൻ സ്പെയർ ചെയ്ത് കൊടുക്കണം, ഇബ്രാഹിമിനെ കൊല്ലാൻ പാടില്ല, അത് മാത്രമേ എനിക്കൊരു ഇതുള്ളൂ എന്ന് പറയുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സൈഡിൽ ദയാഹാത്തോനും വാലിനെയും കൂടി സംസാരിച്ചിട്ടായിരിക്കും. അപ്പൊ അവിടേക്ക് സുലൈമാൻ വരുന്നു. സുലൈമാൻ എൻട്രായിട്ട് പറയുന്നു, അതായത് എത്രയും പെട്ടെന്ന് ഹുറമിനെ പഴയ പാലസിലേക്ക് ആക്കണം, എന്ത് നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് തന്നെ ആക്കണമെന്നൊക്കെ പറയുന്നു. അപ്പൊ വാലിഡയ്ക്കും കാര്യമായിട്ട് സന്തോഷമായി, കാരണം എന്താ വെച്ചാൽ ഒരു വഴിക്ക് രണ്ട് പക്ഷി എന്നുള്ള സെറ്റപ്പായി, കാരണം ഹുറമിന്റെ ശല്യം അവസാനിക്കും, സുലൈമാൻ ഹുറം ഹുറം എന്ന് പറഞ്ഞ് പുറകെ നടക്കൂലല്ലോ. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇബ്രാഹിം പാലസിന്റെ ഫ്രണ്ടിലെത്തുന്നു. അവിടെ എത്തിയിട്ട് ഗേറ്റിന്റെ അവിടെ എത്തുമ്പോൾ ഇബ്രാഹിമിന്റെ കുടുംബക്കാരുണ്ടല്ലോ, ഇരട്ട സഹോദരനും പിന്നെ അച്ഛനും, അവരവിടെ നിൽക്കുകയാണ്. കാരണം അവർക്ക് ഉള്ളിലേക്ക് എൻറ്റർ ആവാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇബ്രാഹിം അവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് ഉള്ളിലേക്ക് കയറുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുമ്പിൾ നേരെ സുലൈമാന്റെ അടുത്ത് എൻറ്റർ ആയിട്ട് പറയുന്നു, അതായത് ഇബ്രാഹിം കൊട്ടാരത്തിൽ എത്തിയെന്ന്. ഇനി പഴയ പാലസിലാണെങ്കിൽ ഹുറമിന് വേണ്ട പ്രിപ്പറേഷൻ ഒക്കെ റെഡിയാക്കിയെന്ന് ഇവിടെ ദേഹത്തും നേരെ വാലിന്റെ അടുത്തൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഹുറമാണെങ്കിലും തന്റെ കുഞ്ഞുങ്ങളെ മിസ് ചെയ്യണു എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ കാണാനായിട്ട് പോ റെഡി ആവുന്നു. എന്നാൽ ഗുൽനിഹാൽ തടയാണ്, കാരണം അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറയുന്നു. ഇനി നമ്മുടെ സുമ്പിൾ നേരെ വന്ന് ഇബ്രാഹിമിനെ വിളിച്ച് സുലൈമാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാത്തിസ് ഇവിടെ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന സീനാണ്. പിന്നെ കാരണം ഇബ്രാഹിം ഇവിടെ നമ്മുടെ സുലൈമാനെ കാണാനായിട്ട് പോവാണല്ലോ. അപ്പൊ സുലൈമാൻ തലയെടുക്കോ കാലെടുക്കോ എന്തെടുക്കോ എന്ന് ഒന്നും അറിയാൻ പറ്റൂല. അതുകൊണ്ട് ഹാത്തിസ് ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ ഗുൽനിഹാലിന്റെ ഇത് ലംഘിച്ച് ഇവിടെ ഹുറമ നേരെ ഇവിടെ കുട്ടികളുടെ ഡോറിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. പക്ഷെ സേവകരെ അനുവദിക്കുന്നില്ല. അപ്പൊ അവൾ കരഞ്ഞ് അവിടെ മെഴുകാണ്. അപ്പോഴായിരിക്കും അവിടേക്ക് നിഗാറ് വരുന്നത്. നിഗാറ് വന്നുകൊണ്ട് പറയുന്നു, അത് വാല സുൽത്താൻ താങ്കളെ അന്വേഷിക്കുന്നു എന്ന്. അപ്പൊ ഇവിടെ ഹുറം വളരെയധികം പ്രതീക്ഷിക്കുന്നു, അതായത് തന്റെ ഇന്നസെൻസ് പ്രൂവ് ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും വിളിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ അവിടെ എത്തുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഹാത്തിസ് ഉണ്ടല്ലോ, ഹാത്തിസിന് സുലൈമാൻ വിളിക്കുകയാണ്. അപ്പൊ അത് സുമ്പിള് വന്ന് പറയുന്നു. അങ്ങനെ ഹാത്തിസ് എന്തായിരിക്കും തന്നെ സുലൈമാൻ വിളിക്കാൻ കാരണം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്നാലും സുലൈമാൻ വിളിച്ചാൽ എന്ന് വിചാരിച്ച് നേരെ പോകുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാല സുൽത്താൻ മുമ്പിലെത്തില്ല. ഹുറമ അവിടെ പറയുന്നുണ്ട്, അതായത് ഞാനെല്ലാം കൊന്ന് എന്റെ ഇങ്ങനെ ശിക്ഷിക്കരുതെന്നൊക്കെ പറയുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാദിസ് ഇവിടെ നേരെ സുലൈമാന്റെ അടുത്തേക്ക് പോകുന്ന ഒരു സീനാണ് കാട്ടുന്നത്. അപ്പൊ ഇവിടെ നേരത്തെ ഹുറമ വാല സുൽത്താന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ദേഹത്തും പുറത്തേക്ക് പിടിച്ചു വലിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ താഴെ നിന്നുകൊണ്ട് വേറെ കോൺഗ്രവൻസ് ഒക്കെ കാണുന്നു. അപ്പൊ ഹുറമ ആൾറെ സങ്കടപ്പെട്ടിരിക്കുക, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കേൾക്കാൻ ആരും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് തന്നെ നിഗാറും സുമ്പിളും നേരെ ഇവിടെ ഹുറമിനെ പിടിച്ച് നേരെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗുൽഷ അവിടെ മാറി നിന്ന് കേൾക്കുന്നതും കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാദീസ് ഇവിടെ സുലൈമാന്റെ അടുത്തേക്ക് എൻ്റർ ആവുന്നു. അപ്പൊ സുലൈമാൻ ഇവിടെ ഓരോ കാര്യത്തിലും ഇങ്ങനെ ഹാദീസിനെ വിവരിച്ചു കൊടുക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഹാത്തിസിനെ ഇബ്രാഹിമിന്റെ കല്യാണത്തിന് സുലൈമാൻ സമ്മതിച്ചു എന്നാണ്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇബ്രാഹിം അവിടെ ഗാർഡിൽ കാത്തിരിക്കുക ഹാത്തിസിന് വേണ്ടി. ഇനിയാണ് നമുക്ക് ഫ്ലാഷ് ബാക്ക് ആട്ടുന്നത്. അതായത് ഇവിടെ ഇബ്രാഹിമിന്റെ അടുത്ത് സുലൈമാൻ പറയുകയാണ്, അതായത് ഞാൻ ഇത്ര വലിയ ക്രൂരനൊന്നുമല്ല, നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് ഒരു എതിർപ്പും ഇല്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഇബ്രാഹിമിനും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പൊ നേരത്തെ ബോധം കേട്ട ഹാത്തിസ് ഉണ്ടല്ലോ, ഹാത്തിസിനെ ഇങ്ങനെ എഴുന്നേപ്പിക്കുന്നുണ്ട് സുലൈമാൻ. അപ്പൊ ഹാത്തിസിനെ ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ സുലൈമാൻ പറയുന്നു, അതായത് നിങ്ങളുടെ കല്യാണം നടത്താനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഹാത്തിസിന് വളരെയധികം സന്തോഷമാവുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുൽഷ ഉണ്ടല്ല, ഗുൽഷ നേരത്തെ കണ്ട സംഭവം നേരെ വന്ന് മായതറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹുറമ നേരെ റൂമിലേക്ക് വരുന്നു. റൂമിൽ വന്ന് ഹുറം ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഹുറം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹുറമിന്റെ കയ്യിൽ ഇങ്ങനെ സ്വർണ്ണവും എല്ലാവരും ഇവർക്ക് മൂന്നുപേർക്കും കൊടുക്കാന്ന് പറയുന്നു. അതായത് ഗുൽനിഹാലും സുമ്പിളിനും നമ്മുടെ നിഗാറിനും തന്നെ രക്ഷിക്കാൻ പറയുന്നു. പക്ഷെ എത്ര സ്വർണം തന്നാലും വൈരങ്ങൾ തന്നാലും ഒരു കൊലപാതകത്തിൽ നിന്ന് ഹുറമിനെ രക്ഷിക്കാൻ പറ്റില്ല, തങ്ങൾ നിസ്സഹായരാണെന്നുള്ള അവസ്ഥയിലാണ് ഇവർ മൂന്നുപേരും നിൽക്കുന്നത്. ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാത്തിസ് വളരെയധികം സന്തോഷത്തിലാണ്, പുള്ളിക്കാരി തുള്ളിച്ചാടി നടക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരി നേരെ ചെന്ന് ഇബ്രാഹിമിനെയൊക്കെ കാണുന്നുണ്ട്, ഗാർഡനിലൊക്കെ ചെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് വാലിന്റെ അടുത്ത് ഈ സംഭവം പറയാനായിട്ട് ഓടിപ്പോകുന്നു. അങ്ങനെ വാലിന്റെ ചേമ്പറിൽ എത്തുന്നു. അപ്പൊ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായദേവ്രാനെയും വാലിന്റെ ആയിട്ട് ചെറിയ കോൺവെർസേഷൻ ഒക്കെ ഉണ്ട്, അതായത് ഹുറമിനെ പറഞ്ഞയക്കുന്ന ആ സെറ്റപ്പ് ഉണ്ടല്ലോ അതിനെ കുറിച്ചൊക്കെ. അങ്ങനെ ഹാത്തിസ് വന്ന ബോബ് പൊട്ടിക്കുകയാണ്, അതായത് താനും പിന്നെ സലബി മെഹമ്മത്തും ആയിട്ടുള്ള ആ എൻഗേജ്മെന്റ് ഉണ്ടല്ലോ അത് ക്യാൻസൽ ആക്കി പകരം ഇബ്രാഹിം ആയിട്ടുള്ള
എൻഗേജ് ഫിക്സ് ചെയ്തു തോന്നുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ മായതോറാൻ വളരെ സന്തോഷപ്പെടും, എന്നാൽ വാലിലേക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇവിടെ ഇബ്രാഹിമിന്റെ ബോഡി അകത്ത് ഇങ്ങനെ ഇരട്ട സഹോദരനും അച്ഛനും കാണുന്നത് ഓടി വരുന്ന ഇബ്രാഹിമിനെയാണ്. ഇബ്രാഹിം വളരെയധികം സന്തോഷിച്ച് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് വിശദീകരിച്ചു കൊടുക്കുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹറാമിൽ സാധിക ഉണ്ടല്ലോ, സാധിക നേരെ അധികം ഉള്ള റൂമിൽ ചെന്നുകൊണ്ട് നേരത്തെ ഐശനെ കൊല്ലാൻ ഉപയോഗിച്ചൊരു കത്തി ഉണ്ടല്ലോ അത് ഒളിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും അവിടേക്ക് ഹുറം എൻ്റർ ആവുന്നു. ഹുറം എൻ്റർ ആയിട്ട് പറയുന്നു, സാധിക നീയാണ് ഞങ്ങളുടെ ഫ്രണ്ട്സിനെ രക്ഷിച്ചത്, അതുപോലെ നീയാണ് ഐശയുടെ ഒപ്പം ഇവിടെ താമസിച്ചത്, അതുകൊണ്ട് തന്നെ നിനക്കറിയാം ആരായിരിക്കും ഐശനെ കൊന്നതെന്ന്. എന്നെയാണ് എല്ലാവരും അക്യൂസ് ആക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും കാര്യം അറിയാം നീ സുമ്പുള്ള അടുത്തും നിഗാറിൻ്റെ അടുത്തും പറയണമെന്ന് പറയുന്നു. അപ്പൊ സാധിക പറയുന്നു എനിക്കൊന്നും അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുമ്പിള് നേരെ ഹുറമനെ വക്കാലത്തുമായിട്ട് നേരെ ഇബ്രാഹിമിന്റെ അടുത്ത് ചെല്ലുന്നു. ഇബ്രാഹിമാണ് ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല, അപ്പൊ ഇബ്രാഹിമിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുകയാണ്. അപ്പൊ ഇബ്രാഹിം പറയുന്നു ഞാൻ വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് പറയുന്നു. ഇനി റൂമിൽ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ വാലി സുൽത്താൻ അവിടേക്ക് ദേഹത്തിന് എൻ്റർ ആയിട്ട് ദേഹത്തിന് കുറേ ഉപദേശം കൊടുക്കുന്നുണ്ട് വാലിലേക്ക്. അതായത് ഹാത്തിസിൻ്റെ തീരുമാനം വളരെ നല്ലതാണെന്നും ഹാത്തിസിൻ്റെ സന്തോഷം നമ്മൾ നോക്കണമെന്നും. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം സങ്കടപ്പെടുന്ന സുലൈമാനാണ്. സുലൈമാൻ റൂമിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ച് സുലൈമാൻ അവിടെ ഹുറമ പ്രസൻറ്റ് ചെയ്ത കണ്ണാടി ഉണ്ടല്ലോ അതിരുന്ന് നോക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഹുറമിൻ്റെ പടമൊക്കെ കാണുന്നു. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് റൊമാൻസ് ഒക്കെ ആണ്. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഹുറമ നമ്മുടെ ഹാത്തിസിനുള്ള ഹാത്തിസിനെ കണ്ട് വിഷമങ്ങൾ പറയാണ്. അതായത് എല്ലാവരും എന്നെ വെറുക്കുകയാണ്, ഞാനല്ല കൊലപാതകം, ഞാനല്ല എന്ന്. അപ്പോൾ ഹാത്തിസോട് പറയാണ് എത്ര നാൾ സത്യം ഒളിപ്പിച്ചാൽ ഒരു ദിവസം പുറത്തു വരുമെന്ന്. അപ്പോൾ മാറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വപ്നത്തിൽ ലിയോനെ ഇവിടെ ഹുറമ കാണുകയാണ്. അപ്പോൾ ഹുറമ ഇത് കാണുമ്പോൾ തന്നെ പിടിയിൽ നിന്ന് ഞെട്ടി എണീക്കുന്നു. അങ്ങനെ ആ സ്വപ്നം അവിടെ നിന്ന് പോവുകയാണ്.